ജീവമാനസം. രചന ശ്രീമിഴി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഫൈസൽ സി എം നൂഞ്ഞേരി. എന്റെ സരസ്വതി, നീ അറിഞ്ഞോ ആ പെണ്ണിനെ നാളൊരു കൂട്ടർ കാണാൻ വരുന്നുണ്ട് പോലും. എത്ര കൂട്ടർ വന്നു അതിനെ കാണാൻ, എന്നിട്ട് എന്തേലും നടന്നോ? എങ്ങനെ നടക്കാനാ, അതിനെ കണ്ടാൽ തന്നെ അറപ്പ് തോന്നും. പിന്നെ അല്ലേ കല്യാണം കഴിച്ച് കൂടെ കൂട്ടാൻ. അതൊന്നുമല്ല സുമതി, ആ പെണ്ണിന് നല്ല ജോലിയില്ലേ? എന്ത് ജോലി ഉണ്ടെങ്കിലും എന്താ കാര്യം, മുഖത്ത് കുറച്ച് ഐശ്വര്യം വേണം കാണാൻ. ഇത് മുഖം പകുതിയും പൊള്ളി, ആര് കെട്ടാൻ ആ വിരൂപിയെ? ഒരിക്കൽ കണ്ടാ പിന്നെ ആ മുഖത്തേക്ക് നോക്കാനേ തോന്നൂല. ശരിയാ, ആ പെണ്ണിന്റെ മുഖം കാണുമ്പോ തന്നെ ഓ, ശരിക്കും അതിന്റെ മുഖത്ത് എന്ത് പറ്റിയതാ സുമതി? ചെറുപ്പത്തിൽ ആസിറ്റ് മുഖത്ത് മറിഞ്ഞതാ, പിന്നെ ഇങ്ങനെയാ അതിന്റെ മുഖം. ആസിറ്റോ? അതിന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിപ്പോയതാ. അയ്യോ, കുട്ടിയോട് കളിക്കുന്ന ഇടത്താണ് ഇതൊക്കെ. എന്തു പറയാനാ, ആ രാഘവ റബ്ബർ ടാപ്പിൽ കഴിഞ്ഞ് ഷീറ്റാക്കുമ്പോ രണ്ടും കൂടെ ഓടിക്കളിച്ചതാ. ചെക്കൻ പെണ്ണിനെ പിടിച്ച് തള്ളി, ആ പെണ്ണ് വീണതോ ആസിറ്റിന്റെ കുപ്പിയുടെ മുകളിൽ. മുഖം ഒരു ഭാഗം മൊത്തം പൊള്ളി വികൃതായി. അന്ന് മുതൽ ആ പെണ്ണ് അങ്ങനെ തന്നെയാ. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, അതിന്റെ വിധി. ഈ മാനസേ, ഓളം നിൽക്കണേടെ, നീ പോണ ചേട്ടാ, ധൈര്യം ഉണ്ടെങ്കിൽ പിടിക്കണന്നെ. മാനസ നിൽക്ക്, നിൽക്കാ. അമ്മേ, എന്താ മോളെ, എന്താ വെട്ടി ഉയർത്തിരിക്കുന്നേ? മോളെ കാണെ, മിനി ആദ്യയോട് അടുത്തേക്ക് ഓടി. ഞാനൊരു സ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞ് മാനസ മുഖം തലോടി. എന്താ മോളെ ഇത്, ഇങ്ങനെ എപ്പോഴും സ്വപ്നം കണ്ടി ഞെട്ടിയുണർന്ന് നീ മാധവിനെ കൂടെ സങ്കടപ്പെടുത്താതെ. അമ്മേ ഞാൻ. എന്താമേ, എന്തിനാ മോൾക്ക് അറിഞ്ഞേ? ഒന്നുമില്ലേട്ടാ, ഞാനത് ഒരു സ്വപ്നം കണ്ടതാ. ഒരു സ്വപ്നം കണ്ടിട്ടാണോ എന്റെ മാനസ, നീ ഇങ്ങനെ ബഹളം വെച്ചേ? ഏട്ടൻ പേടിച്ചു പോലെ കുട്ടി. ഏട്ടാ ഞാൻ. അത് പറയുമ്പോൾ മാനസ വിതുമ്പി. പോട്ടെ, എന്റെ മോള് പോയി ഫ്രഷ് ആയി വാ, ഇന്ന് കുറച്ച് ആൾക്കാർ വരും നിന്നെ കാണാൻ. എന്തിനാ ഏട്ടാ, ഞാൻ പറഞ്ഞല്ലേ ഇനി അതിനൊന്ന് നിൽക്കേണ്ടെന്ന്. ഏട്ടൻ പറഞ്ഞു കേട്ടാ മതി മോള്. മാധവ് അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നേരിയ നീർത്തിളക്കം ഉണ്ടായിരുന്നു. അത് കാണെ മിനി മാനസയെ നോക്കി, ഇനിയൊന്നും പറയില്ലേ എന്ന പോലെ. ഇനി നീ അങ്ങനെ പറഞ്ഞാ പിന്നെ ഏട്ടൻ നിന്നോട് കൂട്ടില്ല കേട്ടോ. നിന്റെ കല്യാണം അത് ഏട്ടനെ നടന്നു കാണണം. ഏട്ടാ, എനിക്ക് എൻ്റെ ഏട്ടൻ്റെ കാന്താരിയായി ഇവിടെ നിന്നാ മാത്രം മതി, അല്ലാതെ ഇനിയും വേഷം കെട്ടാൻ വയ്യ എനിക്ക്. വെറുതെ എന്തിനാ വരുന്നവരുടെ മുമ്പിൽ എന്നും പറഞ്ഞ് മാനസ നിർത്തി. എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നിന്റെ കല്യാണം, അതിനുവേണ്ടി ഏട്ടൻ ജീവൻ കൊടുക്കാൻ വരെ തയ്യാറാണ്. അയ്യേ, നിന്റെ ഏട്ടൻ ഇതെന്തൊക്കെയാ പറയുന്നേ? ഏട്ടൻ്റെ കാന്താരിക്ക് ദേ എന്നെപ്പോലെ തന്നെയുള്ള ഒരാളെ നോക്കിയാൽ മതി, നടക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇതുപോലൊരു ഭാഗം മൊത്തം പൊള്ളിയതോ. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾ അടിപൊളിയായിരിക്കും, അല്ലാതെ ഏട്ടൻ പറയും പോലെ ഒരു രാജകുമാരനെ എനിക്ക് കിട്ടില്ല. അല്ലേ വിനിപ്പണ്ടേ? അതും പറഞ്ഞ് ആർക്കും മുഖം കൊടുക്കാതെ മാനസ ബാത്റൂമിൽ കയറി. മാനസയുടെ വാക്കുകളിൽ തറഞ്ഞു നിന്നു രണ്ടുപേരും. മിനി മാധവിന്റെ ചുമലിൽ തൊട്ടതും മാധവ് ഞെട്ടി അമ്മയെ നോക്കി. സ്വയം നിയന്ത്രണം വിട്ട് മാധവ് അമ്മയെ ഇറുകെ പുണർന്നു. ഞാൻ കാരണല്ലേ അമ്മേ അവൾക്ക് ഇങ്ങനെ, ഞാൻ കാരണം, എന്റെ ശ്രദ്ധ കുറവ്. മാധവിന്റെ അവസ്ഥ കാണെ മിനിയുടെ നെഞ്ചു പിടഞ്ഞു. അല്ലടാ കണ്ണ, അത് അവളുടെ വിധിയാ, അത് നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല മോനെ. ഇതും പറഞ്ഞ് വർഷങ്ങളായില്ലേ എൻ്റെ മോൻ സങ്കടപ്പെടുന്നു. അവൾക്ക് വേണ്ടി കളഞ്ഞതല്ലേ നിന്റെ പഠിപ്പും ജീവിതമെല്ലാം. ഇനി നീ എന്താ അവൾക്ക് വേണ്ടി ചെയ്യാനുള്ളത്? ഇനി എൻ്റെ മോൾക്ക് വേണ്ട നല്ലൊരു ജീവിതം, അതിന് എൻ്റെ മോനിങ്ങനെ സങ്കടപ്പെടാതെ എല്ലാം അതിൻ്റെ സമയത്ത് നടക്കും. കണ്ണ, നീ തളർന്നാ പിന്നെ ഈ അമ്മയില്ല, നീയാ എൻ്റെ ഫലം. ഏയ് ഇല്ലമ്മേ, ഒന്നുമില്ല, അവളത് പറഞ്ഞപ്പോൾ ഞാൻ. അതും പറഞ്ഞ് ചുമലുള്ള തോർത്തു കുടഞ്ഞ് ഒന്നുകൂടെ ചുമലിലിട്ട് പാടത്തേക്ക് നടന്നു മാധവ്. സ്വന്തം മക്കളുടെ സ്നേഹവും സങ്കടവും കണ്ട് ആ അമ്മ മനം നിറഞ്ഞൊഴുകി. ഇനിയും ആയില്ല മിനി പെണ്ണെ, എൻ്റെ ചെക്കനിങ് വരാറായി. ആയി പെണ്ണെ, കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. നീ എന്തൊക്കെയാ ഏട്ടനോട് പറഞ്ഞ്? അവൻ ഒരുപാട് സങ്കടമായി. അതിന് ഞാൻ പറഞ്ഞല്ലോ സത്യമല്ലേ അമ്മേ, പിന്നെ എന്തിനാ സങ്കടം? മതി, നിർത്ത്, മാധവ് കേൾക്കണ്ട. അമ്മേ ദാ അവനിങ്ങ് തൊടിയിലെത്തി, മോളൊരുങ്ങില്ല ഇതുവരെ. ഞാൻ റെഡി ഏട്ടാ. ആഹാ, സുന്ദരിയായുള്ള ഏട്ടൻ്റെ കുട്ടി, പോയി അച്ഛനോട് അനുഗ്രഹമായിട്ട് വാ. എൻ്റെ അച്ഛനും ഏട്ടനും എല്ലാം മാധവേട്ടനല്ലേ, അപ്പം എനിക്ക് ഈ അനുഗ്രഹം മാത്രം മതി. അതും പറഞ്ഞ് ഏട്ടനെ നെഞ്ചിലേക്ക് ചാഞ്ഞു മാനസ. ഒത്തിരി വാത്സല്യത്തോടെ അവനവളെ തലോണി, അത്രയേറെ സ്നേഹത്തോടെ. ആരുമില്ല ഇവിടെ? അതും പറഞ്ഞ് കൃഷ്ണൻ അകത്തേക്ക് കയറി. കയറിയിരിക്കൂ, ഇത് നമ്മുടെ വീട് തന്നെയാ. അത് പറയുമ്പോൾ ബ്രോക്കർ കൃഷ്ണൻ അകത്തേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. മാധവിനെ കണ്ടതും അയാൾ ചിരിയോടെ ഉമ്മർത്തിരുന്നു. കൂടെയുള്ളവരും കയറി കസേരയിലിരുന്നു. ബ്രോക്കർ എല്ലാവരെയും മാധവിനു പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോഴേക്കും മിനി മാനസയെ കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. മാനസയെ കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. അത് കാണാൻ എല്ലാവർക്കും ചായ കൊടുത്തു. ഒന്നും മിണ്ടാതെ മാനസ അകത്തേക്ക് നടന്നു. ചായ കുടിച്ചു കഴിഞ്ഞു മാധവ് ചെക്കനെ നോക്കി.
എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാം കേട്ടോ, മടിയൊന്നും വേണ്ട. എന്ത് സംസാരിക്കാൻ? ഒന്നുമില്ല. അല്ലേ മോനെ, ഞാനിവൻ്റെ അമ്മയാ. അപ്പൊ എന്റെ അഭിപ്രായം തന്നെ ഇവനു. ഞങ്ങൾക്ക് കല്യാണത്തിന് സമ്മതം. കൃഷ്ണനെല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു, പക്ഷെ ഇത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അത് പോട്ടെ, പെണ്ണിന് എന്ത് കൊടുക്കും അതറിഞ്ഞ് ബാക്കി. അല്ലേ കൃഷ്ണ? അതിപ്പോ എന്താ മാധവ, ഇവിടെ ഉള്ളതെല്ലാം അവൾക്കുള്ള തന്നെയല്ലേ? അത് വാക്കാ പറഞ്ഞാ പോരാ. പിന്നെ കല്യാണത്തിന് മുമ്പ് എല്ലാം എന്റെ മോന്റെ പേരിലാക്കണം. സമ്മതാണെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോവാം. എന്താ കൃഷ്ണ? കൃഷ്ണൻ മാധവിനെ നോക്കി. മാധവ് സമ്മതമെന്ന പോലെ തലയാട്ടി കൃഷ്ണനെ നോക്കി, പിന്നെ അമ്മയെയും. സമ്മതല്ല. പെട്ടെന്ന് കേട്ട ശബ്ദത്തിൽ എല്ലാവരും ഒരുപോലെ ഞെട്ടി ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മാനസയുടെ മുഖം എല്ലാവരിലും പേടി ഉളവാക്കി. പൊള്ളിയ ഭാഗത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. പെണ്ണിനെ കാണാൻ വന്നാൽ പെണ്ണിനെ കണ്ടിട്ട് വേണം, അല്ലാതെ സ്വത്തുക്കൾ നോക്കിയല്ലേ പോവേണ്ടത്? മോളെ, അത് അവരുടെ അഭിപ്രായം പറഞ്ഞല്ലേ മോളെ. ഏട്ടനൊന്നും പറയണ്ട, ഇവരുടെ മകന്റെ പേര് സ്വത്തുക്കളിൽ എഴുതി കൊടുത്ത് കല്യാണം കഴിപ്പിക്കാൻ മാത്രം ഞാൻ ഏട്ടന് ബാധ്യയാണോ? അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ഇവരുടെ കൂടെ പോവാം. അത് കേൾക്കെ മിനി സാരി തലപ്പാൽ കണ്ണു തുടച്ച്. മുഖം പകുതിയും പൊള്ളി വീട്ടിലിരിക്കുന്ന എടുക്കാച്ചാരക്കിന് എന്താ അഹങ്കാരം? സ്വത്തും പണം കൊടുക്കാൻ നിന്നെ പിന്നെ ആര് കെട്ടാനാ? ഏതായാലും നിങ്ങളെ വാങ്ങി കെട്ടണ്ട, ഇപ്പൊ ഇറങ്ങണേ ഇവിടുന്ന്. കൃഷ്ണേട്ടാ, മാധവിന്റെ തനി കൊണ്ട് എടുപ്പിക്കുമ്പോ ഇവരെ വിളിച്ച് ഇറങ്ങിക്കോ. എന്റെ പെങ്ങളെ നോക്ക, എനിക്കറിയാം. അതിനാരുടെയും സഹായം വേണ്ട, കേട്ടല്ലോ. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അമ്മക്ക് അടി വരുന്ന വഴിയറിയില്ല. ഓർത്താ നല്ലത്. മാധവിന്റെ ശബ്ദമുയർന്നു. കൃഷ്ണൻ എഴുന്നേറ്റ് എല്ലാവരെയും നോക്കി ഇറങ്ങാൻ കണ്ണുകൊണ്ട് കാണിച്ച്. എല്ലാവരും പോയതും മാധവ് മാനസയെ നോക്കി. ഏട്ടൻ്റെ കുട്ടിക്ക് സങ്കടമായോ? ഇതൊക്കെ ഇങ്ങനെ നടക്കുമെന്ന് എനിക്കറിയാട്ടാ, പിന്നെ ഇതിനാ സങ്കടം. അത് പറയുമ്പോൾ മാനസയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു മാധവ്. ദിവസങ്ങൾ ഓടി മറഞ്ഞു. മാനസ പഴയ പോലെ തന്നെ ഓടി നടന്ന് വീട്ടിലെ കാന്താരിയായി. ഉള്ളിൻ്റെ ഉള്ളിൽ നേരുന്ന സ്വപ്നങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ മറച്ചു വെച്ചുകൊണ്ട് സ്വയം എടുത്തണിഞ്ഞ മുഖമൂടികൊണ്ട് ജീവിതം സുന്ദരമാക്കാൻ. ഒരു ദിവസം രാവിലെ, അമ്മേ ഞാൻ അമ്പലത്തിൽ പോയി വരാം. ഇതെന്താ പെണ്ണെ, ഇന്ന് പതിവില്ലാത്താണല്ലോ. എന്തോ അങ്ങനെ തോന്നി. ജോലിക്ക് പോകാൻ മാത്രം പുറത്തിറങ്ങുന്ന പെണ്ണാ. അമ്മേ ഏട്ടനെവിടെ? പാടത്ത് കാണും. ഏട്ടനോട് കൂടെ പറഞ്ഞേക്ക്, ഞാൻ വേഗം വരാട്ടോ. പാടത്തൂടെ നടന്നു പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. ഇളം കാറ്റ് വന്ന് തഴുകിയും തലോടിയുമുള്ള നടപ്പ്, അതൊരു സുഖം തന്നെയാണ്. ഇന്നെന്തോ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നി. ആർക്കു വേണ്ടി സ്വന്തം ജീവിതം കളയണം, വെറുതെ ഏട്ടനെ സങ്കടപ്പെടുത്താൻ. മാനസ ഇന്ന് വരെ നല്ല കുട്ടിയാ കേട്ടോ. എല്ലാവരും, ഏയ് മാഷേ, ഇതാരോടെ ഈ ഒറ്റക്ക്? ആരിത്? ജീവേട്ടനോ? ഞാൻ വെറുതെ. എപ്പോഴാ ഗൾഫിൽ നിന്ന് വന്നേ? ഇന്നലെ രാത്രി എത്തിയത്. എന്റെ മാഷേ, അപ്പൊ തോന്നി രാവിലെ ഒന്ന് കാറ്റുകൊണ്ട് കളയാന്ന്. മാഷയോടെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചോ, വന്നത് അബദ്ധമായോ ജീവേട്ടാ? അതെന്താ മാഷേ അങ്ങനെ ഒരു ചോദ്യം? മാഷിനെ കാണുന്ന സന്തോഷമല്ലേ. എന്നെ കണ്ട് പേടിച്ചു പോയ ജീവേട്ടൻ നേരത്തെ പറഞ്ഞതാ. അതെന്താ മാഷേ അങ്ങനെ മാഷെ കണ്ട് പേടിക്കാൻ മാത്രം? മാഷെ എന്താ ഭൂതാണോ? അത് ജീവേട്ടൻ അറിഞ്ഞില്ലേ, ഞാൻ ചിലർക്ക് ഭൂത, ചിലർക്ക് പ്രേത. അത് പറയുമ്പോൾ മാനസയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അയ്യോ, എന്റെ മാഷി കരയുവാണോ? മാഷിന്റെ ഏട്ടൻ പറയല്ലോ മാഷി കാന്താരിയാണെന്ന്. പിന്നെന്താ മാഷ ഇങ്ങനെ? അവരുടെ മുമ്പിൽ ഞാൻ കരയാറില്ല ജീവേട്ടാ. ഞാൻ കരഞ്ഞ ഏട്ടനും അമ്മയ്ക്കും സങ്കടാവും. അവ പിന്നെ എന്തിനാ മാഷെ എന്റെ മുന്നിൽ ഇങ്ങനെ കണ്ണു നിറക്കുന്നു? എനിക്കും സങ്കടാവില്ലേ? പെട്ടെന്നുള്ള ജീവയുടെ ചോദ്യത്തിൽ മാനസ ഞെട്ടി ജീവയെ നോക്കി. എന്താ മാഷെ ഇങ്ങനെ നോക്കുന്നു? സത്യാടും തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മാഷിന്റെ ഏട്ടനോട് പറയാൻ വേണ്ടി വന്നാ, അപ്പോഴാണ് മാഷെ കണ്ട്. എന്നാ പിന്നെ മാഷയോട് തന്നെ കാര്യം പറയുന്നല്ലേ നല്ല. എനിക്കാരുടെയും സാധാവ് ആവശ്യമില്ല. പിന്നെ ഞാനും ജീവനും ഒരിക്കലും ചേരില്ല. എന്തിനാ വെറുതെ? ഇതൊന്നും നടക്കില്ല ജീവേട്ടാ. അതും പറഞ്ഞ് മാനസ നടന്നു. പെട്ടെന്ന് ജീവ മാനസയുടെ കയ്യിൽ പിടിച്ച്. ഏയ് സാധാവ് നല്ല മാഷെ, ശരിക്കും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാ. അത് ഇന്നോ ഇന്നലെയും തുടങ്ങിയതല്ല, തുടങ്ങിയിട്ട് വർഷങ്ങളായി. പേടിയായിരുന്നു പറയാൻ. ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ്, പണം കൊണ്ടും സ്വത്തും കൊണ്ടും മുന്നിൽ. ജീവേട്ടൻ ഞാൻ സത്യാടു എന്നെ വിശ്വസിക്കാം. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയെ മാഷ പൊന്നുപോലെ നോക്കിയാൽ മതി. നോക്കുന്നറിയാം, എന്നാലും വലിയ സമ്പത്തൊന്നുമില്ല എനിക്ക്. മാഷിനെ ഞാൻ പട്ടിണിക്കിടില്ല. അങ്ങനെ ഒരു ഉറപ്പ് തരാം ഞാൻ മാഷിന്. ജീവയുടെ ഓരോ വാക്കുകളും മാനസിക പുതിയൊരു അനുഭവമായിരുന്നു. അച്ഛനും അമ്മയും ഏട്ടനുമല്ല തന്നോട് ഇതുവരെ സ്നേഹത്തോടെ ആരും സംസാരിച്ചിട്ടില്ല. ചികിത്താനെ കണ്ട പോലെയാണ് പലർക്കും മുന്നിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറുന്ന കാണാറുണ്ട്. ജീവേട്ടൻ ഞാൻ മാനസയെ പറഞ്ഞു മുഴുമിക്കാൻ വിടാതെ ജീവ പെണ്ണിനെ വലിച്ച് നെഞ്ചോട് ചേർത്തു. ഇതിനുള്ളിൽ മാഷ് മാത്രമാ. അന്നും ഇന്നും ഇന്നും ഇവിടെ വേറെ ആർക്കും സ്ഥാനമില്ല, കൊടുക്കുകയില്ല. അത് പറയുമ്പോൾ ജീവയുടെ കൈകൾ പെണ്ണിന്റെ കവിളുകളെ തലോടി. എന്തിനോ വേണ്ടി ആ പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുറ്റം നിറയെ പന്തലൊരുങ്ങി. എല്ലാത്തിനും ഓടി നടന്നു മാധവും.
ആ കണ്ണുകളിൽ സന്തോഷമായിരുന്നു. കുഞ്ഞിപ്പെങ്ങൾക്ക് വേണ്ടി നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുന്നതിൻ്റെ സന്തോഷം. വരുന്നവരെ സ്വീകരിച്ചിരുത്താൻ ഓടി നടന്നു മാധവ്. ഏറെ നാളുകളായി സ്വപ്നം കണ്ട ദിനം. വാദ്യാഘോഷങ്ങൾക്കും കൂടി നിൽക്കുന്ന നാട്ടുകാർക്കും ഇടയിലൂടെ ഇറങ്ങി വരുന്ന പൊന്നുമോളെ കണ്ണിമച്ചി മാധവ് നോക്കി നിന്നു മിനി. അവളിറങ്ങി എന്നത്തെയും പോലെ മുഖം മറച്ചല്ല, മുഖമുയർത്തി പിടിച്ച് കയ്യിൽ താലവുമേന്തി. ചുറ്റും കൂടി നിന്നവരുടെ മുറുമുറുപ്പുകൾ ചെവിയിൽ മത്സരിച്ചു ഉയർന്നുവെങ്കിലും അവയെല്ലാം പാടെ തട്ടിക്കളഞ്ഞിടന്നു മാനസ. മുന്നിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ പ്രണയവും പ്രാണനും. എങ്ങോ തോന്നിയ പ്രണയത്തെ തന്നിൽ തന്നെ കുഴിച്ചു മൂടിയൊരു കാലമുണ്ടായിരുന്നു. തന്നിലെ കുറവുകൾ ചൂണ്ടിക്കാട്ടിയ ജനതയ്ക്ക് മുന്നിൽ സ്വന്തം മടിയറവ് വെച്ച തൻ്റെ പ്രണയം. ആ കുറവുകളെ ഞാനിന്ന് സ്നേഹിക്കുന്നു എന്നേക്കാളേറെ. കുറവുകൾ ചൂണ്ടിക്കാണിച്ച് സാധിപ്പിച്ചവരുടെയും പരിഹസിച്ചവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയും മുന്നിൽ തൻ്റെ പ്രാണന്റെ പാതിയായി അംഗീകരിച്ച് ജീവാവുടെ കഴുത്തിൽ താലി ചാർത്തി. ഒരു നുള്ള കുങ്കുമത്താൽ പെണ്ണിൻ്റെ സീമന്തരേഖ ചുവന്നു. അതിനേക്കാൾ ചുവന്ന് നിന്നു പെണ്ണിൻ്റെ നാണത്താൽ നിറഞ്ഞ കവിളുകൾ. കുഞ്ഞിപ്പെങ്ങളുടെ കൈ ജീവനിൽ ചേർത്ത് വയ്ക്കുമ്പോൾ സന്തോഷത്താൽ ഏട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രാണനെയും പ്രണയത്തെയും ചേർത്ത് പിടിച്ച് ജീവൻ നിന്നു. ഒരിക്കലും കൈവിടില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് കുറ്റങ്ങളും കുറവുകളും കണ്ടകറ്റി നിർത്താതെ വൈകല്യങ്ങൾ അംഗീകരിച്ചവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. ആരും ആരുമെല്ലാം തികഞ്ഞവരല്ല.